അടുത്തേക്ക് പോകുന്നത് കുതിര സവാരിക്ക നമ്മിങ്ങനെ ഹോഴ്സ് റൈഡ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുതിരപ്പുറത്ത് ഇങ്ങനെ മുകളിലോട്ട് സഞ്ചരിക്കണം, അതിന് കണക്കായിട്ട് ആണ് സഞ്ചരിക്കുന്നത്. ഹോഴ്സ് റൈഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ കുന്ന് കയറി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ കുതിരനെ നിയന്ത്രിക്കണം. ഇവരെ നടുക്കേ കൂടെ പോകണം, വലിയ ഡിഫിക്കൽട്ടിയാണ്. പോട്ടെ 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 പോട്ടെ. അത് ശരി. ആ കിട്ടുന്നുണ്ട്. വീഡിയോ എടുക്കുന്നു. വീഡിയോ എടുത്ത് ഫോട്ടോ എടുക്കണം. ആ ഓക്കെ. വാ വാ വാ. ആ പോവാ പോവാ. കുതിരപ്പുറത്തില്ല സാഹസികമായിട്ടുള്ള യാത്രയാണ് ഇപ്പൊ കാണുന്നത്. കുറച്ച് ചളിയൊക്കെ ഉണ്ട്. കുതിരപ്പുറത്തില്ല സഞ്ചാരം നമ്മൾ ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നു. Oh my God. नहीं बढ़िया है यार ऐसा. अടിപൊളി. കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ആര്യൻ രാജാവ് മുഗൾ ചക്രവർത്തി. എനക്കായിട്ടുമില്ല. നിന്റെ കുതിര എന്റെ സവാരി ശരിക്കും ഒരു നല്ല രസമുണ്ട്. ആദ്യമൊക്കെ നിർക്കനില്ല കുന്ന് കയറുമ്പോൾ കുതിര ആദ്യം റോഡ് മലയിലാവുമ്പോൾ ഒരു കൺട്രോൾ കിട്ടാത്തതുപോലെയല്ല നമുക്ക് തോന്നി. പിന്നെ നമുക്ക് കുതിരയിൽ കയറിയ പിന്നെ എല്ലാം ശരിയായി അല്ലേ. കുതിര തന്നെ സ്വയം നമ്മളെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നമ്മ ഓടിക്കേണ്ട ഒരു ആവശ്യമില്ല, ജസ്റ്റ് അങ്ങ് പോയിക്കോളും. കുതിരക്ക് ഒരുപാട് നാള് ഇതിന്റെ നടന്നിട്ടില്ല, എക്സ്പീരിയൻസ് ആയി. അതാണ്. ഓക്കെ ആര്യൻ. അപ്പോ നമ്മളെ കുതിര സവാരി ആര്യൻ കയ്യെല്ലാം ഇളക്കുന്നുണ്ടാ? ഇല്ല അല്ലേ? പ്രശ്നമൊന്നുമില്ല. എന്നാ നിങ്ങൾ അതിന്റെ അടുത്തുനിന്ന് കുറച്ച് മാറിക്കളല്ലേ. മതിയാളാ. സജീവാട്ടന്റെ കുതിര ഭയങ്കര സ്റ്റണ്ടാണ് ഇതുമായിട്ട്. ആ എല്ലാരും എടുക്കുന്നുണ്ട് ഇപ്പാ. എന്താ സംശയം? इधर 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 नहीं इधर इधर പോടാ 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 പോ പോ പോ. കുതിര ഒച്ചയാക്കുന്നില്ല, ഇവരാണ് കുതിര ഒച്ചയാക്കുന്നത്. ഓ ആ പൈൻമരത്തിന്റെ അടിയിലല്ലേ നമ്മളെ സഞ്ചാരം.
എന്താ ഉയരം ഈ പൈൻ മരത്തിന്. എന്താ രസം. സജീവാട്ട വേക്കോട്ടൊന്നും നോക്കുന്ന വെറുതെ. എങ്ങനെയുണ്ട് റൈഡ്? സൂപ്പർ അല്ലേ? നഷ്ടാന്ന്. ഇവര് കാശ്മീരുകാരെ ലൈഫ് ഇവിടെ എല്ലായിരിക്കും വീട് ഇവരത്. ഇതിന്റെ ഇടക്കൊക്കെ സീൻസാ. സീനറി വീഡിയോ ഉണ്ട്, അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. പറഞ്ഞ പോലെ അത് നല്ല രസം ഉണ്ടാവും അല്ലേ കുറച്ച്. അപ്പൊ കുതിരയും ഞാനും എവിടെ വഴി മാറിപ്പോയി. ബാ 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 ബാ. ജാനോ ഓക്കെ. കോയി ബാത്തിനായി. കുതിരയുടെ വഴിയൊന്നും മാറിയിച്ചാ നമ്മളെ വഴി മാത്രമേ മാറിയിട്ടില്ല. കുതിരയുടെ വഴി മാറുന്നില്ല, നമ്മളെ വഴി മാത്രമേ മാറുന്നില്ല. എന്നാ ഒന്ന് സ്പീഡിൽ ഓടിച്ചോക്ക്. ഹായ്. ഓക്കെ. जाओ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കഥപ്പും ഇല്ല അല്ലെ ഈ കുതിരപ്പുറത്ത് പോയി കഴിഞ്ഞാല്. ഓ പാവം പാവം പറഞ്ഞിട്ടുണ്ടല്ലോ 4 സ്റ്റെപ്പ് ഒന്നിച്ചെടുത്ത് വെച്ചു. भाई साहब, भाई साहब, भाई साहब, और वीडियो. നല്ല സ്ഥലത്ത് തടുത്തൊക്കെ. Cinematic mode. Bye. Bye. कश्मीर में मिनी स्विट्जरलैंड स्विट्जरलैंड में आया. कश्मीर में पहुंच गया. पहुंच गए. मार गया. അടിപൊളിയായിട്ട് വീഡിയോ എടുത്തു. ഓ അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നു. അത് ശരി. നമ്മൾ റൈഡ് എൻജോയ് ചെയ്തുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു വരുമ്പോ അതാളെ കുതിരനെ മാറിപ്പോയ കറക്റ്റ് ഫുൾ ആയിട്ടുള്ള സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അടിപൊളി. ഇവരെല്ലാം എങ്ങനെയാ വന്നത്? അല്ലെങ്കിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്താണല്ലേ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മൾ എത്തിച്ചിരിക്കുന്നത്. കാശ്മീരിലത്തെ ഏറ്റവും മനോഹരമായ സ്ഥലത്ത്. അതാണ് സജീവാട്ട ഈ സ്ഥലത്തിന്റെ പേര്.
സ്ഥലത്തിന്റെ പേരെന്ന് മിനി സ്വിറ്റ്സർലാൻഡ്. മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഓ എന്ത് സ്റ്റൈലാണ്. ഈ സമയത്ത് തന്നെയാണ്, ഏകദേശം ഈ സമയത്ത് തന്നെയാണ് ഇവിടെ വരേണ്ടത്. അധികം വെയിലും ഇല്ല അല്ലേ, നല്ല കാലാവസ്ഥ. ഓ എന്തെന്നാണല്ലേ, മഞ്ഞ് പെയ്യുന്ന സമയത്ത് തന്നെ വരണായിരുന്നു അല്ലേ നമ്മ. രാജാക്കന്മാർ എങ്ങോട്ടാ പുറപ്പെടുത്ത്? ഫോട്ടോ ഉണ്ട്. നമ്മൾ മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലമായ കാശ്മീരിലെ സ്ഥലത്തെത്തി നല്ലതായിട്ട് എൻജോയ് ചെയ്തു. ഈ സ്ഥലം ആ കുന്നിന്റെ മുകളിലല്ല, എന്തൊരു ബ്യൂട്ടിയാണ്. മഞ്ഞ് പോകുമ്പോൾ ഇതെല്ലാം ശരിക്ക് ഫുൾ മഞ്ഞ് നിറഞ്ഞിട്ടാണ് ഉണ്ടാവല്. ഇതിപ്പം നല്ല കാർമേഘം കാണാം. ഓക്കെ, ഒരിക്കൽ കൂടി കാശ്മീരിലേക്ക് വരാൻ തോന്നുന്ന ഒരനുഭവം തന്നെയാണ് ഇത്. ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം കുതിര സവാരി വീണ്ടും ആരംഭിക്കുന്നതാണ്. കുതിരകളെല്ലാം തയ്യാറായിട്ടുണ്ടാവും. ഇപ്പം ഏകദേശം ഇരുട്ടാവാനായി. സമയം കുറേ 5 മണി 5:30 കഴിഞ്ഞ് സമയം. സവാരി വീണ്ടും തുടങ്ങുക. കുതിര സവാരി വീണ്ടും തുടങ്ങുകയാണ്. താഴോട്ടാണ് ഇനി സഞ്ചരിക്കുന്നത്. നമ്മളെല്ലാരും പുറപ്പെട്ടു കഴിഞ്ഞു. ഇനി യുദ്ധം, അടുത്ത് തന്നെ യുദ്ധം തുടങ്ങും. ആ ആ ഇത് നല്ലോണം ചാടുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ. നമ്മ കണ്ണൂർ, നിങ്ങടാ കാലിക്കറ്റ് അല്ലേ? ആ കണ്ണൂർ പയ്യന്നൂര്. അതാ കോഴിക്കോടെല്ലാവര് വരുന്നുണ്ട് ബാക്കില്. അവര് കോഴിക്കോട്. അത് ശരി. ഒന്നും പേടിക്കാനില്ല, 2 കുതിര വൈമാറി പോയിട്ടുണ്ട്. നമ്മളെ കുതിരയുടെ ഓണർ ഇവിടെ ഉണ്ട്. गाड़ी का ओनर, बॉस गाड़ी का बॉस, बस का बाजी. हाय हाय ओए कच्चा मत बैठो, पकड़ के बैठना पड़ेगा, पकड़ के बैठो. हा तो वही देती पोया. ഏടാ ഹലോ
ഓ ഓ ഓ ഓ നമ്മളെ കുതിര നല്ല കുതിരയാണ്. എങ്ങനെ വേണമെങ്കിലും എയില വേണമെങ്കിലും സഞ്ചരിക്കുന്ന കുതിരയാണ്. ഓ ഓ ഓ ഓ ഓക്കെ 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 പീച്ച പീച്ച. ഓ ബാക്കോട്ട് ചാരിയിരിക്കണേ നല്ലോണം. അല്ല ബാക്കോട്ട് ചാരിയിരുന്നാ മതി നല്ലോണം. പീച്ച് ഹായ് എന്തുണ്ട്? കുതിര സവാരി നല്ല രസമുണ്ട്. അല്ല ബാക്കോട്ട് ചാരി ഇരിക്കണം, എന്നാൽ കുഴപ്പമില്ല. എങ്ങോട്ടൊന്നും പോവില്ല. അല്ല ബാക്കോട്ട് ചാരിയിരുന്നാ മതി, എന്നാ പ്രശ്നമില്ല. പിന്നെ നല്ല ഇതാ അങ്ങോട്ട് പിടിച്ച് നീ പോകുമ്പോ എടുത്തിട്ടുണ്ടാവില്ല. അങ്ങോട്ട് മുന്നോട്ട്. ആ ഓ Không, dạ